हेलो फ्रेंड्स, वेलकम टू टिंगल्स। इन चपातीड़ कूड़ी पूरी कूड़ी कहिक्कान पट्टिय ओरु वेजिटेबल करियाणु काणिक्कुन्नत्। पोटटोयुम कॉलीफ्लवरुम उपयोगिच्चाण ई करी उंडाक्कुन्नत्। नमुक्क रेसिपीलेक्क पोकाम। ഞാൻ രോഷ്നിയാണ്, ആൻഡ് യു ആർ വാച്ചിങ് ഹാർട്ട് ടു ഹാർട്ട് ടിങ്കിൾസ്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ പൊട്ടാറ്റോ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഇതുപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് ഇതുപോലെ രണ്ടായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി അതും ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടൊമാറ്റോ കൂടെ ഇതുപോലെ ചെറുതായി ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ടൊമാറ്റോയൊക്കെ നല്ല സോഫ്റ്റായി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ടൊമാറ്റോ എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ചേർത്ത പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കേണ്ടതാണ്. സെയിം പാനിൽ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ നമ്മൾ ചെറിയ പീസാക്കിയിട്ട് നന്നായി കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് നമ്മൾ തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും കീടങ്ങളോ അല്ലെങ്കിൽ അതിലെ പെസ്റ്റിസൈഡ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടും. ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ കോളിഫ്ലവറിൻ്റെ ഒരു മണമൊക്കെ ഒന്ന് മാറി ഇതുപോലെ ഒരു ചെറിയ ഒരു ബ്രൗൺ കളർ വന്നു തുടങ്ങും. ഒരുപാട് ബ്രൗൺ ആകേണ്ട, ഒരു ലൈറ്റ് ഷെയ്ഡ് വന്നാൽ മതിയാകും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിനി മാറ്റാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങും ഇതേ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വീണ്ടും ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ക്യൂബ്സായി കട്ട് ചെയ്തതാണ്. ഇത് ഒരു 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് മായിക്കിട്ടും. ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇങ്ങനെ ഓയിലിൽ ഫ്രൈ ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കറിക്ക് കിട്ടുക. അല്ലെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്തെടുത്താലും മതി. അതുമല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് ബോയിൽ ചെയ്തിട്ട് ചേർത്താലും മതിയാവും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. പാനിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 പീസ് പട്ട, 1 ഏലക്ക, 2 ഗ്രാമ്പൂ, പിന്നെ പെരിഞ്ജീരകം 1/2 ടീസ്പൂൺ, അതുപോലെ തന്നെ നല്ല ജീരകം 1/4 ടീസ്പൂൺ ഇത്രയും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 1 പീസ് ബേ ലീഫ് കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ബേ ലീഫ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ചേർക്കാത്തത്. ഇതിലേക്കിനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സവാള, ടൊമാറ്റോ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത ആ ഒരു മിക്സാണ് അരച്ചെടുത്തിട്ടുണ്ട്, അതാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് 1/2 കപ്പ് തേങ്ങയും
കുറച്ച് കാഷ്യൂ നട്ട്സും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്, വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഹാഫ് കുക്കായിട്ടുണ്ട്. ഈ സമയത്ത് 1/2 ഗ്ലാസ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് കറിയൊക്കെ ഒന്ന് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ, കാഷ്യൂനട്ട് മിക്സ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങയുടെ മിക്സ് എല്ലാം ചേർത്ത് കൊടുത്തു. കറി ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് കസൂരി മേത്തി, ഒരു 3-4 പിഞ്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ ആലു ഗോപി കുർമ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ. ഇതുവരെയും ടിങ്കിൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.